ദില്ലി ദാലിയിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. കാരാഗ്രഹം തകർത്ത പാട്ടുകൾ, സലീൽ ചൗധരിയുടെ വിപ്ലവ ഗാനങ്ങളെക്കുറിച്ച് ഒരു പോഡ്കാസ്റ്റ്. കുറെ കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു ഡിസംബറിൽ നടത്തിയ ഒരു കൊൽക്കത്ത യാത്രയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പോഡ്കാസ്റ്റ്. ഒരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കുവാൻ പോയതാണ്. പക്ഷേ ആ യാത്രയെ അവിസ്മരണീയമാക്കിയത് വിവാഹ വിരുന്നോ വിവാഹ ചടങ്ങുകളോ ആയിരുന്നില്ല, മറിച്ച് പ്രസൂൻ മുഖർജി എന്ന ചങ്ങാതിയുടെ കൂടെ കഴിഞ്ഞ ഒരു രാത്രിയാണ്. ഞങ്ങൾ ഉറങ്ങിയതേയില്ല. ആ ഇടുങ്ങിയ സത്രത്തിലെ പ്രകാശമാനമായ സംഗീതം രാവിനെ നിലാവെന്ന പോൽ സുന്ദരമാക്കി. പുലരാറായപ്പോൾ പ്രസൂൻ ഒരു ചുവന്ന ലുങ്കിയെടുത്ത് പതാകയാക്കി ആടിയുലയുന്ന ഒരു മരം പോലെ നിന്ന് പാടി ആകെ ചലോ ആകെ ചലോ. പ്രസൂനിൻ്റെ പിന്നിൽ ചുവരിലെ ഫോട്ടോയിൽ പഴുതാര മീശയുമായി സലീൽ ചൗധരി ചിരിക്കുന്നുണ്ടായിരുന്നു. അവിവാഹിതനും അരക്ഷിതനും സർവോപരി അരാജകനുമായ സുഹൃത്തിൻ്റെ മുറിയിൽ മുഴുവൻ മുഴങ്ങിക്കൊണ്ടിരുന്നത് 1944, 1951 കാലങ്ങളിൽ സലീൽ ചൗധരി സംഗീതം നൽകി പാടിയ വിപ്ലവ ഗാനങ്ങളായിരുന്നു. ബംഗാളിൻ്റെ മുക്കിനും മൂലയിലും 10 കൊല്ലത്തിലേറെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ഗൗതം ചൗധരി സമാഹരിച്ച് വീണ്ടും റെക്കോർഡ് ചെയ്ത് റിലീസ് ചെയ്ത ഒരു ആൽബമുണ്ട്, ചേതനോർ ഗാൻ. 12 പാട്ടുകളാണ് ഇതിലുള്ളത്. ഗൗതം ചൗധരി നെതർലാൻഡ്സിൽ താമസമാക്കിയ വയോവൃദ്ധനായിരുന്നു. സലീൽ ചൗധരിയുടെ സുഹൃത്തും അതിലേറെ ആരാധകനും. മലയാളികൾ കേട്ടുശീലിച്ച സലീൽ ചൗധരിയുടെ മഴവിൽ കുടി കാവടിയുടെ പകിട്ടല്ല ഈ ആൽബത്തിലെ ഗാനങ്ങൾക്കുള്ളത്. പ്രസൂൻ എന്നോട് പറഞ്ഞു, ഇതിലെ ഓരോ ഗാനത്തിന് ശേഷവും വിപ്ലവം ഉടൻ നടക്കുമെന്ന് 1940-50കളിലെ പാവപ്പെട്ട ബംഗാളികൾ ആഗ്രഹിച്ചു പോയി എങ്കിൽ കുറ്റം പറയാൻ പറ്റില്ല എന്ന്. അയാളിത് പറയുമ്പോൾ പിന്നിൽ പുതിയ ഒരു ഗാനം തുടങ്ങിയിരുന്നു. ആ ചെറിയ കുടുസുമുറിയെ സ്വപ്നങ്ങൾ നിറഞ്ഞ ഒരു ലോകമായി മാറ്റുകയായിരുന്നു ആ ഗാനങ്ങൾ. ആദ്യത്തെ 10 സെക്കൻഡുകളിൽ തന്നെ തൻ്റെ പരിമിതമായ സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ സ്വപ്നങ്ങളെയെല്ലാം തീപിടിപ്പിക്കുന്ന ആവേശവും ചടുലതയും നിറഞ്ഞ വിപ്ലവ ഗാനങ്ങൾ. ചില ഗാനങ്ങൾക്ക് പാശ്ചാത്യം എന്ന് വിളിക്കാവുന്ന മാർച്ചിങ് ഈണത്തിൻ്റെ വേഗമാണെങ്കിൽ മറ്റ് ചില വിപ്ലവ ഗാനങ്ങൾക്ക് അതിലോലമായ നാടൻ ഈണത്തിലേക്ക് ഒരൊറ്റ മുളങ്കുഴൽ സ്വരത്തോടെ തെന്നിമാറുന്ന ആമുഖങ്ങളാണുള്ളത്. അത്തരമൊരു പുല്ലാങ്കുഴൽ നാദത്തിൻ്റെ കൂടെ ബംഗാളി ഗ്രാമത്തിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മെ ആനയിക്കുന്ന ഭാങ്കോ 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 കാര എന്ന ഗാനം. സലീൽ ചൗധരി തൻ്റെ സംഗീത ജീവിതം തുടങ്ങിയത് പുല്ലാങ്കുഴൽ പഠിച്ചുകൊണ്ടായിരുന്നല്ലോ. പാട്ടിൻ്റെ വരികളുടെ അർത്ഥം തകർക്കൂ ഈ കാരാഗ്രഹം എന്നാണ്.
ভাঙো ভাঙো এই কংসের মরণ কানে, তারা ভাঙো ভাঙো যেটা মুক্তির দেবতা কানে, তারা ভাঙো ভাঙো মিথ্যার কুয়াশায় বন্দী, তারা সত্যের সূর্যকে বাঁধে রে, আই মিথ্যার কুয়াশায় বন্দী, তারা সত্যের সূর্যকে বাঁধে রে। তাই কারখানা কলে মাঠে ঘাটে ঐক্যের বজ্র হানো হানো আজ দ্বার খোলো কোটি কোটি হাতে, মুক্তির বন্যা আনো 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 রে, ভাঙো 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 কারা, ভাঙো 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 কারা, ভাঙো ঐক্যের আঘাতে, ভাঙো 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 ভীম পদাঘাতে, ভাঙো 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 ঐক্যের আঘাতে, ভাঙো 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 ভীম পদাঘাতে, ভাঙো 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 রে কারাগার, ভাঙো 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 কারা, ভাঙো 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 কারা। ഒരൊറ്റ മഴയത്ത് മേട് മുഴുവനായി മുളപൊട്ടുന്ന പച്ചപ്പ് പോലെ സലിൽദായുടെ ഒരൊറ്റ ഗാനം കൊണ്ട് ബംഗാൾ ഗ്രാമങ്ങൾ ഒന്നായി ഉണരുന്ന കാലത്തെക്കുറിച്ച് പ്രസൂൻ എന്നോട് പറയുകയായിരുന്നു. അവൻ സലിൽദായെക്കുറിച്ച് പറഞ്ഞ ആ രാത്രി ഉറങ്ങിയതേയില്ല. ഭാങ്കോ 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 കാര എന്ന ഗാനം പെട്ടെന്ന് നിർത്തിയിട്ട് ചങ്ങാതി മെലിഞ്ഞു ചിതറിയ ശബ്ദത്തിൽ ഭൂക്ക ഹേ ബംഗാൾ എന്ന് തുടങ്ങുന്ന ഒരു ഗാനം പാടാൻ തുടങ്ങി. 1942 ബംഗാൾ മഹാവറുതിയുടെ പിടിയിൽ അകപ്പെട്ട കാലം. അതിനുശേഷമുണ്ടായ അന്തരീക്ഷത്തിൽ സർക്കാർ രാഷ്ട്രീയം മാത്രമല്ല ജനങ്ങളുടെ പാട്ടുകളും നിരോധിച്ചു. ബിനോയ് റോയിയും സഖാക്കളും ഈ പാട്ടുപാടി ഗ്രാമങ്ങളിലൂടെ കാൽനടയായി സഞ്ചരിച്ചു. ഭൂക്ക ഹേ ബംഗാൾ. വാമിക് ജോൺപുരി എഴുതിയ ഈ ഗാനം ബംഗാളിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ സവിശേഷ ഗാനമാണ്. भूख की अग्नि कौन बुझाए, सूख गए सब तार, जिन हाथों ने मोती बोए आज बने कंगाल हो साथी, आज वही कंगाल। पूरब देश में डूबी बाजे फैला सब आकार, भूख की अग्नि कौन बुझाए, सूख गए सब तार, जिन हाथों ने मोती बोए आज बने कंगाल हो साथी, आज वही कंगाल। भूखा है बंगाल, भूखा है बंगाल, भूखा है बंगाल। വംഗഗ്രാമങ്ങളെ പാടി ഉണർത്തിയ സംഘത്തിൽ ബിനോയ് റോയിയുടെ കൂടെ പ്രേം ധവാൻ, ചണ്ടക്കാരനായ ദശരഥലാൽ, ഗായികയായ രേവ റോയ്, നടി ഉഷാദത്ത് തുടങ്ങിയവരും ഉണ്ടായിരുന്നു. സൈനുൾ ഐബദീൻ, സോമനാഥ് ഗോറെ, ചിത്തപ്രസാദ് തുടങ്ങിയ ചിത്രകാരന്മാർ അവരുടെ സഹയാത്രികരായിരുന്നു. പ്രസൂൻ ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ ചെവി ഓർത്തത് അതേ കാലത്ത് സോവിയറ്റ് റഷ്യയിൽ ഒരു സംഗീതജ്ഞൻ കടന്നുപോയ കാലമാണ്. സലിൽ ചൗധരി ബംഗാളിൻ്റെ ഗ്രാമങ്ങളെ പാടി ഉണർത്തിയ കാലം സോവിയറ്റ് റഷ്യയിൽ ഒരു സംഗീതജ്ഞൻ കടന്നുപോയത് എങ്ങനെയാണ്? കൊൽക്കത്തയിൽ ബിനോയ് കണ്ട സ്വപ്നം റഷ്യയിൽ ദിമിത്രി ഷോസ്റ്റോക്കോവിച്ചിന് മറ്റൊന്നായി പരിണമിക്കുകയായിരുന്നു. 1940കളുടെ ആദ്യ പകുതിയിൽ മോസ്കോയിലെ ഒരു ഗാനസഭയിൽ ദിമിത്രി ഷോസ്റ്റോക്കോവിച്ച് തൻ്റെ സംഗീത നാടകം അവതരിപ്പിക്കുമ്പോൾ ലേഡി മാക്ബത്ത് ഓഫ് സ്റ്റെൻസ്ക് ഡിസ്ട്രിക്റ്റ് എന്ന 4 അംഗ നാടകം അവതരിപ്പിക്കുമ്പോൾ ജോസഫ് സ്റ്റാലിൻ മുൻനിരയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഷോസ്റ്റക്കോവിച്ച് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയങ്കര സംഗീതജ്ഞനായിരുന്നു എന്ന് ഓർക്കണം. എന്നാൽ നാടകം നടക്കുമ്പോൾ മുൻനിരയിൽ ഇരുന്നിരുന്ന മഹാനായ നേതാവ് സ്റ്റാലിൻ സംഗീതത്തോടും നാടകാവതരണത്തോടും അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നതായി കണ്ടു. പിറ്റേന്ന് പാർട്ടി പത്രമായ പ്രവ്ദ എഴുതി, ഇന്നലത്തേത് സംഗീതമല്ലായിരുന്നു, കുഴഞ്ഞ ചെളിയായിരുന്നു എന്ന്. പിന്നീട് ഷോസ്റ്റക്കോവിച്ച് പാർട്ടിക്ക് അനഭിമതനായതും വല്ലാതെ ഒറ്റപ്പെട്ടു പോയതും മറ്റും കമ്മ്യൂണിസ്റ്റ് റഷ്യയിലെ സംഗീത ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഈ ഒറ്റപ്പെടലുകൾക്കും കുറ്റാരോപണങ്ങൾക്കും അവഹേളനങ്ങൾക്കും ശേഷം മഹാനായ സംഗീതജ്ഞൻ പാർട്ടിയിൽ തിരിച്ചു വരാനും സർക്കാരിൻ്റെ പ്രിയപ്പെട്ടവനാകാനും നടത്തിയ ശ്രമങ്ങൾ സങ്കടത്തോടു കൂടി മാത്രമേ നമുക്ക് വായിക്കുവാൻ കഴിയൂ. ചെറുത്തു നിൽക്കുമ്പോഴുള്ള അഴക്
കലാകാരന് വഴങ്ങി നിൽക്കുമ്പോൾ ഇല്ല എന്നത് ആ ജീവിതം ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിച്ചു. আহ্বান শোনো আহ্বান আসে মাঠঘাট বন পেরিয়ে দুস্তর বাধা প্রস্তর ফেলে বন্যার মতো বেরিয়ে আহ্বান শোনো আহ্বান আসে মাঠঘাট বন পেরিয়ে দুস্তর বাধা প্রস্তর ফেলে বন্যার মতো বেরিয়ে যুগ সঞ্চিত শক্তি দিয়েছে সারা হিমগিরি শুল্লকি সূর্যের ইশারা যুগ সঞ্চিত শক্তি দিয়েছে সারা হিমগিরি শুল্লকি সূর্যের ইশারা যাত্রা শুরু হচ্ছে দলে দুর্বার বেগে কঠিনী উত্তাল তালে উত্তাল নাচে মুক্ত শতনতিনী যাত্রা শুরু হচ্ছে দলে দুর্বার বেগে কঠিনী উত্তাল তালে উত্তাল নাচে মুক্ত শতনতিনী এই শুধু সুপ্ত যে নবপ্রাণে জেগেছে রণসাজে সেজেছে অধিকার অর্জনে এই শুধু সুপ্ত যে নবপ্রাণে জেগেছে রণসাজে সেজেছে অধিকার অর্জনে আহ্বান আহ্বান শোনো আহ্বান আসে মাঠঘাট বন পেরিয়ে দুস্তর বাধা প্রস্তর ফেলে বন্যার মতো বেরিয়ে আহ্বান শোনো আহ্বান আসে মাঠঘাট বন পেরিয়ে দুস্তর বাধা প্রস্তর ফেলে বন্যার মতো বেরিয়ে আহ্বান শোনো আহ্বান আসে আহ্বান শোনো আহ্বান আসে আহ্বান শোনো আহ্বান আসে ആഹ്വാൻ കാരാഗ്രഹം തകർത്ത പാട്ടുകൾ. സലിൽ ചൗധരിയുടെ വിപ്ലവ ഗാനങ്ങളെക്കുറിച്ചുള്ള ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുന്നു. ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ.